സമരാഗ്നി പ്രക്ഷോഭയാത്രയ്ക്ക് മുന്നോടിയായി മണീട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇരുചക്ര വാഹന വിളംബര ജാഥ സംഘടിപ്പിച്ചു. DCC ട്രഷറർ KK സോമൻ മണ്ഡലം പ്രസിഡന്റ് ജോബ് PS-ന് പതാക കൈമാറിക്കൊണ്ട് ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങി 100ഓളം പ്രവർത്തകരാണ് ഇരുചക്ര വാഹന വിളംബര ജാഥയിൽ പങ്കെടുത്തത്. കേരള വിഷൻ എന്നും ജനങ്ങളോടൊപ്പം. KPCCയുടെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണവൈകല്യത്തിനെതിരെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേളികൊട്ടിക്കൊണ്ട് ഫെബ്രുവരി 9-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് 29-ന് തലസ്ഥാനത്ത് സമാപിക്കുന്ന KPCC പ്രസിഡന്റ് K സുധാകരനും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്ര ഫെബ്രുവരി 20-ന് മൂവാറ്റുപുഴ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും. ഇതിനു മുന്നോടിയായി മണീട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഇരുചക്ര വാഹന വിളംബര ജാഥ DCC ട്രഷറർ KK സോമൻ മണ്ഡലം പ്രസിഡന്റ് ജോബ് PS-ന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. വിളംബര ജാഥ ചീരക്കാട്ടുപാറയിൽ സമാപിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പോൾ വർഗീസ്, മുൻ മണ്ഡലം പ്രസിഡന്റ് VJ ജോസഫ്, ബ്ലോക്ക് സെക്രട്ടറി എൽദോ പീറ്റർ, CP ടൈറ്റസ്, എൽദോ ടോം പോൾ, PK പ്രദീപ്, KS രാജേഷ്, PI ഏലിയാസ്, KP ജോയ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമൽ ബാബു, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരായ മോളി തോമസ്, ശോഭ ഏലിയാസ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ, സഹകരണ ബാങ്ക് ഡയറക്ടർമാർ അടക്കം 100ഓളം പ്രവർത്തകർ ഇരുചക്ര വാഹന വിളംബര യാത്രയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ ഐവിഷൻ പിറവം. IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, നിയർ റെയിൽവേ സ്റ്റേഷൻ, പുതുക്കാട്.